എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടെ ടീച്ചേഴ്സ് ഡയറിയിലേക്ക് സ്വാഗതം. അപ്പോൾ നാളെയാണ് നമ്മുടെ എസ് എസ് എൽ സി പ്ലസ് ടു ബോർഡ് എക്സാംസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു കഴിഞ്ഞ ഒരു വർഷത്തോളം നമ്മൾ ഈ ഒരു എക്സാമിന് വേണ്ടിയാണ് ഒരുങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ മാത്സ് ക്ലാസ്സുകളിൽ കൂടിയാണ് കണ്ടിട്ടുള്ളതെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എഴുതുന്ന എല്ലാ എക്സാംസും വളരെ എളുപ്പമാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിങ്ങളുടെ കൂടെ തന്നെ ഞങ്ങളുണ്ട്. ഇന്ന് എക്സാമിൻ്റെ തലേദിവസമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പഠിച്ച് ഒരുങ്ങിയിട്ടുണ്ടാവുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇനി ആർക്കെങ്കിലും ഒരു തോന്നലുണ്ട്, അതായത് ഞങ്ങൾ കൂടുതൽ അങ്ങനെ ഇനിയും പഠിക്കാനുണ്ട്, പഠിച്ച് തീർന്നിട്ടില്ല എന്നുള്ള തോന്നലുള്ളവരൊക്കെ അതൊക്കെ മാറ്റി വയ്ക്കുക. ഇന്ന് ഇനി സ്വസ്ഥമായിട്ട് വൈകുന്നേരം കിടന്നുറങ്ങുക, നാളെ ഫ്രഷ് ആയിട്ട് എണീക്കുക, പഠിച്ചതൊക്കെ ഓർമ്മയിൽ വരാൻ വേണ്ടി നന്നായി പ്രാർത്ഥിക്കുക. അപ്പോൾ നാളെ രാവിലെ ഇറങ്ങുന്നതിന് മുമ്പ് നന്നായി പ്രാർത്ഥിച്ച് ഒരുങ്ങി വേണം ഇറങ്ങാനായിട്ട്. കൂടുതൽ ടെൻഷൻ അടിച്ച് പഠിച്ചതും കൂടെ മറന്നു പോകുന്ന ഒരു അവസ്ഥയും നിങ്ങൾ ഉണ്ടാക്കരുത്. അപ്പോൾ നാളെ എക്സാം ഹോളിൽ എന്ത് ചെയ്യണം, എക്സാം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ മുൻപത്തെ ഒന്ന് രണ്ട് വീഡിയോകളിലായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ അതൊന്നും റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ എക്സാമിന് പോകുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടിലെ പാരൻസും വീട്ടിലെ മറ്റു ആളുകളെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കുമായിരിക്കും. നിങ്ങൾ എക്സാം കഴിഞ്ഞ് വന്ന് എങ്ങനെയുണ്ടായിരുന്നു എക്സാം എന്ന് പറഞ്ഞ് കേൾക്കുന്നത് വരെ അവർക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അവരുടെ ഒപ്പം തന്നെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ. അപ്പോൾ നിങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ എക്സാം ഹോളിലേക്ക് പോയിക്കോളൂ. പിന്നെ നമുക്ക് വേണ്ടി, നമ്മൾ എക്സാം എഴുതുന്ന സമയത്ത് നമുക്ക് വേണ്ടി ആരോ പ്രാർത്ഥിക്കുന്നുണ്ടെന്നുള്ളൊരു തോന്നൽ തന്നെ നമുക്ക് വലിയൊരു ആത്മവിശ്വാസം നൽകുന്ന കാര്യമാണ്. അപ്പോൾ ഞങ്ങളൊക്കെ എക്സാം എഴുതുന്ന സമയത്ത് ഞങ്ങൾക്ക് വീട്ടിൽ അമ്മ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അപ്പച്ചനും അമ്മയ്ക്ക് ഇരുന്ന് പ്രാർത്ഥിക്കുന്നുള്ള ചിന്ത കാരണം തന്നെ നമുക്ക് ആത്മവിശ്വാസം തനിയെ വരും. അപ്പോൾ നിങ്ങളൊന്നും പേടിക്കേണ്ട, ഞങ്ങളെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ എക്സാമിന് പോകുന്നതിന് മുമ്പ്, അതായത് നമ്മൾ ഒരുപാട് ഇൻസ്ട്രക്ഷൻസ് തന്നിട്ടുണ്ട്, പക്ഷെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ പറയാനുള്ളത്, നമുക്കറിയാം ഇപ്പോൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളും കൊറോണയുടെ ഭീഷണിയിലാണ്. അപ്പോൾ ആ ഒരു ഭീതി നിലനിൽക്കുന്നതുകൊണ്ട് നമുക്കിപ്പോൾ കേരളത്തിൽ വീണ്ടും കൊറോണ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ പാരൻസിനോട് പറയുക, പൊതുവായ പരിപാടികളിൽ അല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളിലൊക്കെ പോകുന്നത് പരമാവധി ഒഴിവാക്കുക. നമുക്കൊരു അസുഖം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ എപ്പോഴും നല്ലത് മുൻകരുതലെടുത്ത് അത് ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ബോർഡ് എക്സാമാണ്, നമുക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ഈ വർഷം. അപ്പോൾ അതുകൊണ്ട് അസുഖങ്ങളൊന്നും പിടിപെടാതെ എല്ലാവർക്കും ആരോഗ്യത്തോടുകൂടെ തന്നെ ഇരിക്കാൻ സാധിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെന്നുള്ളത് പറഞ്ഞോടൊപ്പം എല്ലാവർക്കും ഓൾ ദ വെരി വെരി ബെസ്റ്റ്. ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി, അത് വേറൊന്നുമല്ല, ഇതാണ് നമുക്കിപ്പോൾ നിങ്ങൾക്ക് നാളെ മറ്റന്നൊക്കെ എക്സാം ഉള്ളത് കൊണ്ടാണ് മാത്സിൻ്റെ ബാക്കിയുള്ള പോർഷൻസ് അപ്ലോഡ് ചെയ്യാൻ ലേറ്റ് ആവുന്നത്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഇടയിൽ ഇത് നോക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ എക്സാം കഴിഞ്ഞ് ഇനി മുടക്കുള്ള ദിവസങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ ബാക്കി റിവിഷൻ നോട്ട്സും അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഒക്കെ ചേർത്തുള്ള വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ രണ്ട് എക്സാം സ്വസ്ഥമായിട്ട് പോയി എഴുതുക, അതിനുശേഷം നമുക്ക് മാത്സ് ബാക്കിയുള്ള സമയത്ത് നോക്കാം.